Krishna Hare Krishna Krishna Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Krishna Krishna Hare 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 Rama Hare Hare Rama Rama Hare Krishna Krishna Hare ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിടെ രാവിലെ മഴയൊക്കെ ആയിട്ട് കറണ്ട് ഉണ്ടായില്ല. കുറച്ച് അമ്പലത്തിൽ കുറച്ച് ലേറ്റ് ആയി. എല്ലാ സേവയിലും ക്ഷമയിക്കും. ഓമജ്ഞാനതിമിരാന്തസ്യാനനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീ വിശാഖാന്വിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ നാമിൻ. നമസ്തേ സാരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ നിതാനേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദ की जय गुरु महाराज की जय. निताय गुरु प्रेमानंदे. हरे कृष्ण. മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതം ഈ സ്കന്ധം 13-ാം അധ്യായം ശ്ലോകം 12. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. പരം ശുശ്രൂഷണം മഹ്യം സ്യാത് പ്രജാരക്ഷയാ നൃപാ ഭഗവാംസ്തേ പ്രജാഭർത്തുർ ഋഷികേശോ അനുഷ്തുഷ്യതി. പരം ശുശ്രൂഷണം മഹ്യം സ്യാത് പ്രജാരക്ഷയാ നൃപാ ഭഗവാംസ്തേ പ്രജാഭർത്തുർ ഋഷികേശാനുതുഷ്യതി. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. അപ്പൊ ഈ രണ്ടാമത്തെ ലൈനിൽ ചെറിയൊരു അക്ഷരപേശുണ്ട്. ഋഷികേശ അനുതുഷ്യതി എന്നാണ്. ള എന്നുള്ളത് അക്ഷരം അവിടെ ഇല്ല. അതെന്തോ പ്രിന്റിങ്ങിൽ വന്നിട്ടുള്ള മിസ്റ്റേക്ക് ആണ്. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓക്കെ, എല്ലാവരും ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരം ശുശ്രൂഷണം മഹ്യം സ്യാത് പ്രജാരക്ഷയാ നൃപാ ഭഗവാംസ്തേ പ്രജാഭർത്തുർ ഋഷികേശാനുതുഷ്യതി. പരം ശുശ്രൂഷണം മഹ്യം സ്യാത് പ്രജാരക്ഷയാ നൃപാ
ഭഗവാംസ്തേ പ്രജാഭർത്തുഋഷികേശാനുതുഷ്യതി. ഭഗവാൻസ്തേ ഹരേ കൃഷ്ണ പ്രഭുജി. ജയ വിജയ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പരം ശുശ്രൂഷണം മഹ്യം സ്യാത് പ്രജാരക്ഷയാ നൃപാ. ഭഗവാംസ്തേ പ്രജാഭർത്തുർ ഋഷികേശോ नु തുഷ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. സീതാ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ. ശരി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. പരം ശുശ്രൂഷണം മഹ്യം സ്യാത് പ്രജാരക്ഷയാ നൃപാ. ഭഗവാംസ്തേ പ്രജാഭർത്തുർ ഋഷികേശാലനുതുഷ്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരം ശുശ്രൂഷണം മഹ്യം സാത് പ്രജാരക്ഷയാ നൃപാ. ഭഗവാംസ്തേ പ്രജാഭർത്തുർ ഋഷികേശോ नु തുഷ്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിഷ്ണുപ്രിയ വിനീത ദേവദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരം ശുശ്രൂഷണം മഹ്യം സ്യാത് പ്രജാരക്ഷയാ നൃപാ. ഭഗവാംസ്തേ പ്രജാഭർത്തൃഋഷികേശാനുതുഷ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. പരം ശുശ്രൂഷണം മഹ്യം സ്യാത് പ്രജാരക്ഷയാ നൃപാ. ഭഗവാംസ്തേ പ്രജാഭർത്തൃ ഋഷികേശോ അനുതുഷ്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരം ശുശ്രൂഷണം മഹ്യം സാത് പ്രജാരക്ഷയാ നൃപാ. ഭഗവന്തേ പ്രജാഭർത്തോ ഋഷികേശോ അനുതുഷ്യതി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. പരം ശുശ്രൂഷണം മഹ്യം സ്വാത്ത പ്രജാരക്ഷായ നൃപാ. ഭഗവാംസ്തേ പ്രജാഭർത്തുർ ഋഷികേശോ नु തുഷ്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. തങ്കമണി മാതാജി. ചൊല്ലിക്കൊള്ളു മാതാജി. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരം ശുശ്രൂഷണം മഹ്യം സ്യാത് പ്രജാരക്ഷയാ നൃപാ. ഭഗവാൻസ്തേ പ്രജാഭർത്തുർ ഋഷികേശോ അനുതുഷ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പരം ശുശ്രൂഷണം മഹ്യം സ്യാത് പ്രജാരക്ഷയാ നൃപാ. ഭഗവാൻസ്തേ പ്രജാഭർത്തുർ ഋഷികേശാനുതുഷ്യതി. ഹരേ കൃഷ്ണ. ഗീത ടി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരം ശുശ്രൂഷണം മഹ്യം സ്യാത് പ്രജാരക്ഷയാ നൃപാ. ഭഗവാംസ്തേ പ്രജാഭർത്തുർ ഋഷികേശോ नु തുഷ്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരം ശുശ്രൂഷണം മഹ്യം സ്യാത് പ്രജാരക്ഷയാ നൃപാ. ഭഗവാൻസ്തേ പ്രജാഭർത്തൃ ഋഷികേശോ അനുതുഷ്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരം ശുശ്രൂഷണം മഹ്യം സ്യാത് പ്രജാരക്ഷയാ നൃപാ. ഭഗവാൻസ്തേ പ്രജാഭർത്തുർ ഋഷികേശോ തുഷ്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഭാരതീയമ്മ മാതാജി. ചൊല്ലിക്കൊള്ളു മാതാജി.
हरे कृष्णा प्रभु जी। हरे कृष्णा ओम नमो भगवते वासुदेवाय। परम शुश्रूषणं मह्यं स्यात् प्रजारेच्छया नृप। भगवान् ते प्रजा भर्तृ ऋषिकेशो अनुदुष्यति। हरे कृष्णा। हरे कृष्णा माता जी। ओके, शोभा प्रदीप माता जी। हरे कृष्णा माता जी। हरे कृष्ण प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। परम शुश्रूषणं मह्यं स्यात् प्रजारक्षया नृप। भगवांस्ते प्रजाबद्धो ऋषिकेशो अनुदुष्यति। हरे कृष्ण। हरे कृष्णा माता जी। तानु प्रदीप माता जी। हरे कृष्णा माता जी। हरे कृष्ण प्रभु जी। बिल्कुल। ओम नमो भगवते वासुदेवाय। परं शुश्रूषणं मह्यं स्यात् प्रजारक्षया नृप। भगवांस्ते प्रजाभर्तुर्ऋषिकेशो न तुष्यति। हरे कृष्ण प्रभु जी। हरे कृष्णा माता जी। ओके, जमीला माता जी। हरे कृष्णा माता जी। हरे कृष्ण प्रभु जी। बिल्कुल। ओम नमो भगवते वासुदेवाय। परं शुश्रूषणं मह्यं स्यात् प्रजारक्षया नृपा। भगवान् ते प्रजाभर्तृ ऋषिकेशो न तुष्यति। हरे कृष्ण प्रभु जी। हरे कृष्णा माता जी। ओके, मालती माता जी। हरे कृष्णा माता जी। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। परं शुश्रूषणं मह्यं स्यात् प्रजारक्षया नृप। भगवांस्ते प्रजाभर्तृर्षिकेशो अनुतुष्यति। हरे कृष्ण प्रभु जी। हरे कृष्णा माता जी। ओके, सावित्री कृपेश्वरी देवीदास माता जी। हरे कृष्णा माता जी। हरे कृष्ण प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। परं शुश्रूषणं मह्यं स्यात् प्रजारक्षया नृप। भगवांस्ते प्रजा भर्तुर्षिकेशो अनुदुष्यति। हरे कृष्ण प्रणम। हरे कृष्णा माता जी। ओके, शोभा माता जी। चलिकुल माता जी। हरे कृष्णा। हरे कृष्ण प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। परं शुश्रूषणं मह्यं स्यात् प्रजारक्षया नृपः। भगवांस्ते प्रजाभर्तुर्षिकेशो अनुतुष्यति। हरे कृष्ण। हरे कृष्णा माता जी। ओके, प्रतिभा माता जी। हरे कृष्णा माता जी। हरे कृष्ण प्रभु। चलिकुल। ओम नमो भगवते वासुदेवाय। परं शुश्रूषणं मह्यं स्यात् प्रजारक्षया नृप। भगवांस्ते प्रजाभर्तुः ऋषिकेशो न तुष्यति। हरे कृष्ण प्रभु। हरे कृष्णा माता जी। ओके, अनिता कुमारी माता जी। हरे कृष्णा माता जी। हरे कृष्णा प्रभु जी। चलिकुल। नमो भगवते वासुदेवाय। परं शुश्रूषणं मह्यं स्यात् प्रजारक्षया नृप। भगवांस्ते प्रजा भर्तृषिकेशो न तुष्यति। हरे कृष्णा प्रभु जी। हरे कृष्णा माता जी। ओके, अंबुजा देवी माता जी। हरे कृष्णा माता जी। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। परं शुश्रूषणं मह्यं स्यात् प्रजारक्षया नृप। भगवांस्ते भर्तुर्षिकेशो न तुष्यति। हरे कृष्ण प्रभु जी। हरे कृष्णा माता जी। ओके, वसंत माता जी। चलिकुल। हरे कृष्णा। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। परं शुश्रूषणं मह्यं स्यात् प्रजारक्षया नृप। भगवांस्ते प्रजाभर्तो ऋषिकेशो नु तुष्यते। हरे कृष्णा प्रभु। हरे कृष्णा माता जी। ओके, अनितर कृष्ण देवीदास माता जी। हरे कृष्णा माता जी। हरे कृष्णा। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। परं शुश्रूषणं मह्यं स्यात् प्रजारक्षया नृप। भगवांस्ते प्रजाभर्तु ऋषिकेशो नु तुष्यति। हरे कृष्णा प्रभु जी। हरे कृष्णा माता जी। वत्सला जी माता जी। हरे कृष्णा माता जी। हरे कृष्णा प्रभु जी। हरे कृष्णा।
ഓം നമോ ഭഗവതേ വാസുദേവായ പരം ശുശ്രൂഷണം മഹ്യം സ്യാത് പ്രജാരക്ഷയാ നൃപ ഭഗവാൻ തേ പ്രജാഭർത്തോ ഋഷികേശ ദുഷ്യതി. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्णा दादा जी। गीता सी माता जी चलिए बोलो। हरे कृष्णा हरे कृष्णा हरे कृष्ण प्रभुजी। चलिए बोलो। ओम नमो भगवते वासुदेवाय परं शुश्रूषणं मह्यं स्यात् प्रजा रक्षया नृप भगवांस्ते प्रजा भर्तृषिकेशोऽनु दुष्यति. हरे कृष्णा हरे कृष्ण हरे प्रभुजी। कृष्णा रामेंद्र प्रभु। हरे कृष्ण प्रभु। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय परम शुश्रूषणं मह्यं स्यात् प्रजा रक्षया नृप भगवान से प्रजा भर्तृषिकेशो नुसुष्यति. हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु। ओके श्री रंजनी माता जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय परं शुश्रूषणं मह्यं स्यात् प्रजा रक्षया नृप भगवांस्ते प्रजा भर्तुर् ऋषिकेशो न तुष्यति. ओम दत्सद्धि हरि ओम हरे दत्सद्धि. कृष्णा वत्सला माता जी। हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। हाँ चलिए बोलो। ओम नमो भगवते वासुदेवाय परं शुश्रूषणं मह्यं स्यात् प्रजा रक्षयो नृपा ते प्रजा ऋषिकेशोऽनुस्मृति. हरे कृष्ण कृष्णा प्रभु जी. हरे कृष्णा वत्सला शाजी माता जी। हरे कृष्ण चलिए बोलो। हरे कृष्ण प्रभुजी। हरे कृष्णा ओम नमो भगवते वासुदेवाय परं शुश्रूषणं मह्यं स्यात् प्रजा रक्षया नृप भगवांस्ते प्रजा भर्तुर् ऋषिकेशोऽनुतुष्यति. हरे कृष्ण प्रभुजी. हरे कृष्णा माता जी। ओके हरे कृष्ण. ഓക്കെ നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. ഓ രാജാവേ, ഭൗതിക ലോകത്തിലെ ജീവസത്തകൾക്ക് ഉചിതമായി സംരക്ഷണം നൽകാൻ താങ്കൾക്ക് കഴിയുമെങ്കിൽ അതായിരിക്കും എനിക്ക് വേണ്ടിയുള്ള ഏറ്റവും നല്ല സേവനം. നീ ബദ്ധാത്മാക്കളുടെ നല്ല സംരക്ഷകനാണെന്ന് കാണുമ്പോൾ പരമോന്നതനായ ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ ആ യജമാനൻ നിന്നിൽ സംപ്രീതനാകും. ഇവിടെ ബ്രഹ്മാവ് സ്വയംഭൂ മനുവിനോട് പറയുന്നതാണ് അല്ലെ, എന്താണ് പിതാവിന് വേണ്ടി ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അതിന് ഉത്തരമായിട്ട് എന്താ പറയുന്നത്? ഭൗതിക ലോകത്തിലെ ജീവസത്തകൾ ഉചിതമായി സംരക്ഷണം നൽകാൻ താങ്കൾക്ക് കഴിയുമെങ്കിൽ അതായിരിക്കും എനിക്ക് വേണ്ടിയുള്ള ഏറ്റവും നല്ല സേവനം. നീ ബദ്ധാത്മാക്കളുടെ നല്ല സംരക്ഷകനാണെന്ന് കാണുമ്പോൾ പരമോന്നതനായ ഭഗവാൻ ഇന്ദ്രിയങ്ങളുടെ ആ യജമാനൻ നിന്നിൽ സംപ്രീതനാകും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഭവനത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോവുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് മുഴുവൻ ഭരണ സമ്പ്രദായങ്ങളും ക്രമീകരിച്ചിട്ടുള്ളത്. ബ്രഹ്മാവ് പരമദിവ്യത്വം പുരുഷനായ ഭഗവാന്റെ പ്രതിനിധിയും മനു ബ്രഹ്മാവിന്റെ പ്രതിനിധിയും അതുപോലെ ലോകത്തിലെ വിവിധ ഗ്രഹങ്ങളിലെ രാജാക്കന്മാരെല്ലാം മനുവിന്റെ പ്രതിനിധികളും ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലേക്കുള്ള കർമ്മങ്ങൾ നിർദ്ദേശിക്കുന്ന മനുസംഹിതയാണ് മുഴുവൻ മനുഷ്യ സമൂഹത്തിന്റെയും നിയമഗ്രന്ഥം. അതുകൊണ്ട് പൗരന്മാരിൽ നിന്നും വെറുതെ നികുതി പിരിക്കുകയല്ല ഭരണപരമായ തന്റെ ഉത്തരവാദിത്തമെന്നും മറിച്ച് തന്റെ കീഴിലുള്ള ഓരോ പൗരനും വിഷ്ണു പൂജയിൽ പരിശീലനം സിദ്ധിച്ചിട്ടുണ്ടെന്ന് വ്യക്തിപരമായി ഉറപ്പുവരുത്തുകയാണ് പ്രധാനമെന്നും എല്ലാ രാജാക്കന്മാരും അറിഞ്ഞിരിക്കണം. എല്ലാവരും വിഷ്ണു ആരാധനയിൽ വിദ്യാഭ്യാസമുള്ളവരും ഇന്ദ്രിയങ്ങളുടെ ഉടമയായ ഋഷികേശന്റെ ഭക്തിയുത സേവനത്തിൽ വ്യാപൃതരുമായിരിക്കണം. ബദ്ധാത്മാക്കൾ അവരുടെ സ്വന്തം ഭൗതികേന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവരല്ല. അവർ പരമദിവ്യോത്തമപുരുഷനായ ഭഗവാൻ ഋഷികേശന്റെ ഇന്ദ്രിയങ്ങളെയാണ് സംതൃപ്തമാക്കേണ്ടത്. മുഴുവൻ ഭരണ സംവിധാനത്തിന്റെയും ലക്ഷ്യം അതാണ്. ഈ ശ്ലോകത്തിൽ ബ്രഹ്മാവ് സമർത്ഥിച്ചതുപോലെ ഈ രഹസ്യം അറിയുന്നവനാണ് പരിപൂർണനായ ഭരണത്തലവൻ. ഇത് തിരിച്ചറിയാത്തവൻ കേവലം ഒരു പ്രദർശന കുപ്പി ഭരണാധിപനായിരിക്കും. പൗരന്മാരെ ഭക്തിയുത സേവനം പരിശീലിപ്പിക്കുക വഴി രാജ്യാധിപനെ തന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും സ്വതന്ത്രനാകാം. അല്ലാത്ത പക്ഷം അവൻ തന്നെ വിശ്വസിച്ച് ഭാരമേൽപ്പിച്ച കർത്തവ്യത്തിൽ വീഴ്ച വരുത്തുന്നവനായി തീരുകയും തദ്വാര പരമോന്നതാധികാരിയാൽ ശിക്ഷാർഹനാവുകയും ചെയ്യും. ഭരണപരമായ കർത്തവ്യ നിർവഹണത്തിന് മറ്റൊരു ബദലുമില്ല. ശ്രീല പ്രഭുപാദ് കി ജയ്. നാരായണൻ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി.
മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തി വേദാന്ത സ്വാമിന്നിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണോക്തായ തദ്ഭക്തായ പ്രഭുപാദ് की जय गुरु महाराज की जय निताय गौर प्रेमानंदे हरे हरे कृष्ण. സ്വയംഭൂ മനുവിന്റെ ആ പരമ്പരയിൽ വരുന്നവരാണ് നമ്മൾ അല്ലെ. നേരത്തെ പറഞ്ഞു ഭഗവാനിൽ നിന്നും ബ്രഹ്മാവുണ്ടായി, ബ്രഹ്മാവിൽ നിന്നും സ്വയംഭൂ മനു ഉണ്ടായി അല്ലെ. മനുഷ്യവംശത്തിന്റെ തന്നെ പിതാവാണ് മനു എന്ന് പറഞ്ഞു. അപ്പൊ മനു സംഹിത അത് മുഴുവൻ മനുഷ്യ സമൂഹത്തിന്റെ നിയമഗ്രന്ഥമാണെന്ന് ശ്രീ പ്രഭുപാദർ ഇവിടെ വിശദീകരിക്കുന്നു. ഇവിടെ പ്രഭുപാദർ പറയുന്നു, ഒരു ഭരണകർത്താവിന്റെ യഥാർത്ഥമായിട്ടുള്ള കർത്തവ്യം എന്ന് പറയുന്നത് എല്ലാവരെയും കൃഷ്ണാബോധവാന്മാരാക്കുക, എല്ലാവരെയും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള വഴി അത് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് ശ്രീമദ് ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും ഒക്കെ പറയുന്നത് അല്ലെ, നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ ആരാണെന്നും ഭഗവാൻ ആരാണെന്നും നമ്മൾ എന്തുകൊണ്ട് ഇവിടെ കഷ്ടപ്പെടുന്നെന്നും നമുക്ക് എങ്ങനെ ഇവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകാൻ സാധിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ ശ്രീമദ് ഭഗവത്ഗീത ഭാഗവതം എന്നുള്ള ഗ്രന്ഥങ്ങൾ പറയുന്നു അല്ലെ. എന്നാൽ ആ ഗ്രന്ഥങ്ങൾ ഏത് സ്കൂളുകളിലും പഠിപ്പിക്കുന്നു, ചില വിരലിലെണ്ണാവുന്ന ചില സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കുന്നു അല്ലാതെ നമ്മുടെ ഭാരതത്തിൽ അല്ലെ അങ്ങനെ ഈ ആത്മീയമായിട്ടുള്ള വിദ്യാഭ്യാസം കൂടുതലായിട്ട് ആർക്കും ലഭിക്കുന്നില്ല അല്ലെ. ജീവിതത്തിൽ ജോലി നേടാനും പണം സമ്പാദിക്കുവാനും ഒക്കെയുള്ള വിദ്യാഭ്യാസം മാത്രമാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത് അല്ലെ. വിദേശികൾ ഇവിടെ നമുക്ക് തന്നിട്ട് പോയിട്ടുള്ളത് അതൊക്കെയാണ്. ഇവിടെ നിന്നുള്ള സംസ്കാരങ്ങളൊക്കെ പഠിച്ചിട്ട് അവരുടെ രാജ്യത്ത് പോയിട്ട് അതൊക്കെ പരിശീലിക്കുന്നു അല്ലെ. നമുക്കറിയാം വൃന്ദാവനത്തിലും മായാപൂരിലൊക്കെ വൃന്ദാവൻ ഇൻസ്റ്റിറ്റ്യൂട്ട്, VIH വൃന്ദാവൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹയർ എഡ്യൂക്കേഷൻ, ശ്രീമദ് എന്താ പറയുക ഭക്തി ശാസ്ത്രി, ഭക്തി വൈഭവ്, ഭക്തി വേദാന്ത ഇങ്ങനെയുള്ള ഡിഗ്രികളൊക്കെ ലഭിക്കുന്നതിനായിട്ട് ഭക്തന്മാർ അവിടെ പോയിട്ട് ചേർന്നിട്ട് പഠിക്കുന്നു. അവിടെ ആരാണ് പഠിപ്പിക്കുന്നത്? പഠിപ്പിക്കുന്നവരൊക്കെ അമേരിക്കയിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും മറ്റുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവരൊക്കെയാണ് അവിടുത്തെ ടീച്ചർമാരൊക്കെ. നമ്മൾ ഭാരതത്തിലുള്ള ആൾക്കാർ അവിടെ പോയിട്ട് പഠിക്കുന്നു. വിദേശരായിട്ടുള്ള ഭക്തന്മാരിൽ നിന്നും ഭക്തിശാസ്ത്ര ശ്രീമദ് ഭഗവത്ഗീതയും ഭാഗവതം ഒക്കെ, ഭക്തിശാസ്ത്രി ശ്രീമദ് ഭഗവത്ഗീത ഭക്തിശാസ്ത്രി ഡിഗ്രി, ശ്രീമദ് ഭാഗവതം ഭക്തി വൈഭവ്, ഇതൊക്കെ അവർ വന്നിട്ട് വേണം നമുക്ക് പഠിപ്പിക്കുവാനായിട്ട്. നമ്മുടെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ അവിടെ വിദേശത്തുള്ളവരെ അനുകരിച്ച് ജീവിക്കുന്നു. എന്നാൽ വിദേശത്തുള്ളവർ ഇവിടെ വന്നിട്ട് ഭാരത സംസ്കാരം പഠിക്കുകയും അവര് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ചോദിക്കും. ശ്രീധ പ്രഭുപാദരുടെ ഒരു ശിഷ്യയുണ്ട്, ദേവിശക്തി മാതാജി. അവരെ ഇന്റർവ്യൂ ചെയ്യുകയുണ്ടായി. ഇതിനിടെ പേര് ഒരാൾ ചോദിക്കുന്നു, മീഡിയയുടെ ഒരാൾ ചോദിക്കുന്നു അവരോട്, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നിനി? നിങ്ങളുടെ നാട്ടിലെ എല്ലാ സുഖ സൗകര്യങ്ങളും ഇല്ലേ? നിങ്ങൾ എന്തിനാണ് വിദേശത്ത് നിന്ന് ഇവിടെ വന്നത് എന്ന് ചോദിച്ചു. അവർക്ക് വയസ്സ് 100-നടുപ്പിച്ചായെന്ന് തോന്നുന്നു. എന്നാലും ഇപ്പോഴും ഭാഗവതം ക്ലാസ്സും ഭഗവത്ഗീത ക്ലാസ്സും ഒക്കെ എടുക്കുന്നു, പ്രീച്ചിങ് ചെയ്യുന്നു, പുസ്തക ഓക്കെ. അപ്പൊ വിദേശത്തുള്ളവര് നമ്മുടെ ആത്മീയ സംസ്കാരം സ്വീകരിക്കുകയും അവർ അതുപോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പോ ശ്രീലപ്രഭുപാദരുടെ ഒരു ശിഷ്യ മൈക്കിന് പ്രശ്നമായി തോന്നുന്നു, സൗണ്ട് ഉണ്ട്. അപ്പോ അവരോട് ഒരു റിപ്പോർട്ടർ ചോദിക്കാണ്, ഒരു മീഡിയ പ്രവർത്തകൻ ചോദിക്കാണ്, നിങ്ങൾ എന്തിനാണ് വിദേശത്ത് നിന്ന് ഇവിടെ വന്നിട്ടുള്ളത്? ഇന്ത്യയിലുള്ള അവരൊക്കെ വിദേശത്ത് പോകുന്നു, അപ്പൊ നിങ്ങൾ വിദേശത്ത് നിന്ന് ഇവിടെ വന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
ഹരേ കൃഷ്ണ. സോറി. ഓക്കെ. അപ്പോ അവരോട് ചോദിക്കുന്നു, നിങ്ങൾ ഇവിടെ എന്തിനാണ് വന്നിട്ട്? ഇവിടെയുള്ളവരൊക്കെ പൈസയൊക്കെ നേടാനായിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക്, കാനഡയും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നു. അപ്പൊ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നു, ഇവിടെ എന്തിനാണ് വന്നിട്ടുള്ളത്? അപ്പോഴാണ് അവർ പറഞ്ഞു കൊടുക്കുന്നത്, ഇതാണ് ഭഗവാന്റെ ജന്മസ്ഥലം. ഭഗവാൻ കളിച്ചു നടന്നിട്ടുള്ളതാണ് ഈ വൃന്ദാവനം. ഇതിനേക്കാളും വില കൂടിയതായിട്ട് യാതൊന്നും തന്നെയില്ലെന്ന് അവര് ആ റിപ്പോർട്ടറോട് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. പൈസ ഉണ്ടായിട്ട് എന്താണ് കാര്യം എന്ന് അവരോട് ചോദിക്കുകയുണ്ടായി. ആ മാതാജിക്ക് 100-അടുപ്പിച്ചോളായി, വയസ്സും 90 കഴിഞ്ഞു. ഇപ്പോഴും ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നു, പ്രീച്ചിങ് ചെയ്യുന്നു. അപ്പോൾ അവര് പറയുകയുണ്ടായി, പൈസ കൊണ്ട് എന്താണ് കാര്യം എന്ന് അവരോട് ചോദിക്കും. അപ്പൊ ഇവിടെ പറഞ്ഞു തരുന്നത്, ഭാരതത്തിലുള്ള ഓരോ ഭരണാധികാരിയുടെയും കടമയാണ് എല്ലാവർക്കും ആത്മീയമായിട്ടുള്ള ജ്ഞാനം നൽകുക എന്നുള്ളത്, അല്ലെ? അവരാരാണ്, അവരെന്തുകൊണ്ടാണ് ഇവിടെ കഷ്ടപ്പെടുന്നത്, ഇതൊക്കെയാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, അല്ലെ? അവരെ അല്ലാതെ തൽക്കാലത്തേക്ക് അവരുടെ വോട്ട് നേടാനായിട്ട് എന്തെങ്കിലും ചെറിയ സഹായങ്ങളൊക്കെ നൽകി അവരെ കബളിപ്പിച്ചിട്ട് യാതൊരു കാര്യമില്ല, അല്ലെ? അവരിനിയും ഇവിടെ വീണ്ടും വീണ്ടും ജനിച്ചു മരിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഒരു യഥാർത്ഥ ഭരണാധികാരിയുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്, യുധിഷ്ഠിര മഹാരാജാവിന്, പരീക്ഷിത് മഹാരാജാവിനെ പോലുള്ള സത്യസന്ധരായിട്ടുള്ളവരൊക്കെ ഭഗവാന്റെ പ്രതിനിധികളാണ്. ഒരു രാജാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ്. അപ്പൊ അവരുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഇവിടെയുള്ളവരെ, എല്ലാ പ്രജകൾക്കും കൃഷ്ണാബോധം നൽകുകയാണെന്ന് പ്രഭുപാദരിയുടെ വിശദീകരിക്കുന്നു. മനസംഹിതയാണ് മുഴുവൻ മനുഷ്യ സമൂഹത്തിന്റെ നിയമഗ്രന്ഥം. അതുകൊണ്ട് പൗരന്മാരിൽ നിന്ന് വെറുതെ നികുതി പിരിക്കുകയല്ല ഭരണപരമായ തന്റെ ഒരു ഉത്തരവാദിത്വം എന്ന്, മറിച്ച് തന്റെ കീഴിലുള്ള ഓരോ പൗരനും വിഷ്ണു പൂജയിൽ പരിശീലനം സിദ്ധിച്ചിട്ടുണ്ടെന്ന് വ്യക്തിപരമായി ഉറപ്പുവരുത്തുകയാണ് പ്രധാനമെന്നും എല്ലാ രാജാക്കന്മാരും പറഞ്ഞു. എല്ലാവരും വിഷ്ണു ആരാധനയിൽ വിദ്യാഭ്യാസമുള്ളവരും ഇന്ദ്രിയങ്ങളുടെ ഉടമയായ ഋഷികേശന്റെ ഭക്തിത സേവനത്തിൽ വ്യാപൃതരുമായിരിക്കണം. നമുക്കറിയാം, ഇവിടെ ശ്രീമദ് ഭഗവത്ഗീതയൊക്കെ എവിടെയെങ്കിലും തുടങ്ങാനൊക്കെ, സ്കൂളുകളിലൊക്കെ തുടങ്ങാനൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അസുര സ്വഭാവികളായിട്ടുള്ള ധാരാളം ആൾക്കാരൊക്കെ അല്ലേ ഇതൊക്കെ എതിർക്കാനായിട്ട് വരും, അല്ലെ? ഇതൊരു മതഗ്രന്ഥമാണ് എന്നൊക്കെ. എന്നാൽ മാർപ്പാപ്പ തന്നെ പറഞ്ഞു, ഇതൊരു മതഗ്രന്ഥമല്ല, ഇത് ഒരു സംസ്കാരമാണ്, മനുഷ്യ സമൂഹത്തിന്റെ മുഴുവൻ സംസ്കാരമാണ്, അതല്ലാതെ ഒരു മതഗ്രന്ഥമല്ല. അപ്പൊ ഇതൊരിക്കലും ഒരു മതഗ്രന്ഥമല്ല, യഥാർത്ഥ ജ്ഞാനം നൽകുന്നതാണ് ഭഗവത്ഗീത. അസുര സ്വഭാവികൾ ഇതിനെയൊക്കെ തടസ്സപ്പെടുത്താനായിട്ട്, എന്നാലും ചില സ്കൂളുകളിലും കോളേജുകളിലൊക്കെ ഇത് പഠിപ്പിക്കും. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ സർവകലാശാലകളിൽ ഇത് സിലബസിന്റെ ഭാഗമായിട്ട് ഭഗവത്ഗീതയും ഭാഗവത ഗ്രന്ഥമൊക്കെ പഠിപ്പിക്കും, അവരവിടെ പഠിപ്പിക്കുന്നു. എന്നാൽ നമ്മുടെ ഇവിടുത്തെ ഭാരതഭൂമിയിൽ ഇത് പഠിപ്പിക്കാനായിട്ട് ശ്രീല പ്രഭുപാദരൊക്കെ ധാരാളം തവണ രാഷ്ട്രപതിയെയും പ്രധാനമന്ത്രിയൊക്കെ കണ്ടിട്ട് ആവശ്യപ്പെടുകയുണ്ടായി, നിങ്ങൾ സ്കൂളുകളിലെ കുട്ടികൾക്ക് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കണം, അവർക്ക് ശരിയായ ആത്മീയ ജ്ഞാനം നൽകണം, എന്നാലേ ഒരു നല്ലൊരു തലമുറ നമുക്ക് ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നാൽ അതൊന്നും ആരും ചെവിക്കൊണ്ടിട്ടുണ്ടായിരുന്നു. ശ്രീല പ്രഭുപാദരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ലോകത്തിലെ മുഴുവൻ ആൾക്കാരും കൃഷ്ണാബോധവാന്മാരായിരിക്കണം. അവരൊന്നും ഒരിക്കലും ഇവിടെ വീണ്ടും വീണ്ടും ജനിച്ചും മരിച്ചും കൊണ്ട് കഷ്ടപ്പെടരുത്, അവരൊക്കെ തിരിച്ചു ഭഗവാനത്തേക്ക് പോകണം എന്നുള്ളതാണ് ശ്രീല പ്രഭുപാദരുടെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്താനായിട്ട് പറയുന്നു. ഇവിടെ പറയുന്നു, അവർ പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ ഋഷികേശന്റെ ഇന്ദ്രിയങ്ങളാണ് സംതൃപ്തം. മുഴുവൻ ഭരണ സംവിധാനത്തിന്റെ ലക്ഷ്യം അതാണ്. ഈ ശ്ലോകത്തിൽ ബ്രഹ്മാവ് സമർപ്പിച്ചുള്ള ഈ രഹസ്യം അറിയുന്നവനാണ് പരിപൂർണനായ ഭരണത്തലവൻ. ഇത് തിരിച്ചറിയാത്തവർ കേവലം ഒരു പ്രദർശന കുപ്പി ഭരണാധിപനായി. ഇന്നത്തെ ഭരണാധിപന്മാരൊക്കെ എത്ര പ്രായമായാലും കസേലിൽ തന്നെ അള്ളിപ്പിടിച്ചിരിക്കും, ഒരിക്കലും വേറെ ആർക്കും സ്ഥാനം നൽകാനും തയ്യാറല്ല. എന്തൊക്കെ
ആ ഉദ്യോഗസ്ഥന്മാർ എന്തൊക്കെ പറഞ്ഞു കൊടുക്കുന്നു, എന്തൊക്കെ പേപ്പർ കൊടുക്കുന്നു, അതിലൊക്കെ ഒപ്പുവെക്കുക എന്നുള്ളത് മാത്രമല്ല ഒരു ഭരണാധിപന്റെ ചുമതല. എല്ലാ പൗരന്മാർക്കും സുഖവും ക്ഷേമവും അതുപോലെ തന്നെ ആധ്യാത്മിക ജ്ഞാനവും എല്ലാം നൽകാനായിട്ട് ഒരു ഭരണാധിപന്റെ ചുമതലയാണ് അല്ലെ. കലിയുഗത്തിൽ ഇങ്ങനെയുള്ള ഭരണാധിപന്മാര് കുറവായിരുന്നു. അതുകൊണ്ടാണ് കലിയുഗത്തിന്റെ അവസാനത്തിൽ ഭഗവാൻ തന്നെ പറയുന്നു, അധർമ്മികളായിട്ടുള്ള ഭരണാധിപന്മാരെയൊക്കെ ഉന്മൂലനം ചെയ്യാനായിട്ട് ഞാൻ തന്നെ കൽക്കിയായിട്ട് അവതരിപ്പിക്കുന്നു. കലിയുഗത്തില് ഇങ്ങനെയുള്ള ഭരണാധിപന്മാരുടെ കാരണം കൊണ്ട് നമുക്ക് ആത്മീയ ജ്ഞാനം ലഭിക്കുക പ്രയാസമാണ്. എന്നാൽ ശ്രീല പ്രഭുപാദരെ പോലുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരല്ലേ, അങ്ങനെയുള്ളവരാണ് മഹാത്മാക്കൾ എന്ന് പറയേണ്ടത്. ശ്രീല പ്രഭുപാദരെ പോലുള്ള ആചാര്യന്മാർ ഇത്രയും ലോകത്തിൽ മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാവബോധം നൽകിയിട്ടുണ്ടായി എല്ലാവർക്കും. അപ്പൊ അങ്ങനെയുള്ള ശ്രീല പ്രഭുപാദരെ പോലുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് നമുക്ക് ആത്മീയ ജ്ഞാനം നേടാനായിട്ട് സാധിക്കും. അവർ ഭഗവാന്റെ പ്രതീതികൾ തന്നെയാണ്. അതുപോലെ തന്നെ ശ്രീല പ്രഭുപാദരുടെ ശിഷ്യന്മാരുടെയും കാരുണ്യം കൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള ആത്മീയ ജ്ഞാനം നേടാനായിട്ട് സാധിക്കും. ധാരാളം നമ്മൾ ഇവിടെ തന്നെ മാംഗ്ലൂരിൽ തന്നെ ധാരാളം സ്കൂളുകളിൽ നമ്മൾ ഭഗവത്ഗീത, ഗീതാ ജയന്തിയോടൊക്കെ അനുബന്ധിച്ച് ഭഗവത്ഗീത വിതരണം ചെയ്യുകയുണ്ടായി അവർക്കൊക്കെ. അതുപോലെ തന്നെ പുതിയ സ്കൂളുകളിലൊക്കെ തുറക്കുന്ന അവസരത്തിൽ അവർക്കൊക്കെ ഭഗവത്ഗീത നൽകുകയുണ്ടായി. ഇവിടെ തന്നെ ഇപ്പം ഈ ടെമ്പിൾ എടുക്കുന്നതിന് തന്നെ ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെയാണ് തുടങ്ങുന്നത്. ഭക്തിശാസ്ത്രി, നമ്മളിപ്പോൾ ഓൺലൈനിൽ പഠിക്കുന്ന ഭക്തിശാസ്ത്രിയൊക്കെ ഇവിടെ താമസിച്ചുകൊണ്ട് തന്നെ പഠിക്കാനായിട്ട്, അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഭഗവത്ഗീതയൊക്കെ പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് ഓഫ്ലൈനിൽ തന്നെ ഇപ്പൊ ഓൺലൈനിലാണ് നടക്കുന്നത്. അപ്പൊ അതിനൊക്കെ ഉദ്ദേശിച്ചാണ് പ്രഭുപാദരുടെ ആഗ്രഹമാണ് എഡ്യൂക്കേഷണൽ ആത്മീയ വിദ്യാഭ്യാസം നൽകാനായിട്ടുള്ള സ്ഥാപനം. അത് തന്നെയാണ് വൃന്ദാവനത്തിൽ പ്രഭുപാദരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് അവിടെ വൃന്ദാവനത്തിൽ തുടങ്ങുകയുണ്ടായി, BIHC എന്ന പേരിൽ. അതുപോലെ മായാപൂരിൽ. അപ്പൊ എങ്കിൽ മാത്രമേ ശരിയായ രീതിയിൽ വരുന്ന കുട്ടികൾക്ക്, തലമുറകൾക്ക് ശരിയായ ആത്മീയ ജ്ഞാനം ലഭിക്കുകയും അവർക്ക് അതിന്റെ മൂല്യം മനസ്സിലാവുകയും ഒക്കെ ചെയ്യുകയുള്ളൂ അല്ലെ. നമ്മൾ ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ പഠിച്ചു, ഒരു ഗുരു അല്ലെ, ഗുരു ശിഷ്യനെ ജന്മമരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയാവുന്ന ആളായിരിക്കണം എന്ന് അല്ലെ. ഗുരു നമ്മൾ സ്കൂളുകളിൽ ഇപ്പോഴും പഠിപ്പിക്കുന്നു അല്ലെ. അത് സാധാരണ നമുക്ക് ജോലി ലഭിക്കാനും പണം സമ്പാദിക്കാനും ഒക്കെ ഉള്ള ജ്ഞാനമാണ് അതിൽ നിന്ന് ലഭിക്കുന്നത്. ആ ഒരു യഥാർത്ഥ ഗുരുവിന്റെ ധർമ്മം എന്ന് പറയുന്നത് ശിഷ്യനെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കുക. ഗുരു സസ്യ സ്വജനേന സസ്യ പിതാന സസ്യ ജനനീന ദൈവന്ന തസ്യ നവദീശ സസ്യ നമോചിയതേ സമോപേതം. ജന്മമരണ ചക്രത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയുന്ന ഗുരുവാണ് യഥാർത്ഥ ഗുരു. ഒരു കുട്ടിയെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്ന മാതാപിതാക്കളാണ് അവരുടെ യഥാർത്ഥ മാതാപിതാക്കൾ എന്ന് പറയുന്നത്. അതുപോലെ ഭാര്യയെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ ഭർത്താവ്. ബന്ധുക്കൾ എന്ന് പറയുന്നത് തന്നെ ആശ്രയിച്ചിരിക്കുന്നവരെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നവരായിരിക്കണമെന്ന് ശ്രീമദ് ഭാഗവത്തിൽ ഭഗവാൻ തന്നെ ഋഷഭദേവന്റെ അവതാരമായ പറയുന്നു. നമുക്ക് 13ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. യേഷാം ന തുഷ്ടോ ഭഗവാൻ യജ്ഞലിംഗോ ജനാർദ്ദനഃ തേഷാം ശ്രമോ ഹ്യപാർത്ഥായ യദാത്മാനാദൃത സ്വയം. യേഷാം ന തുഷ്ടോ ഭഗവാൻ യജ്ഞലിംഗോ ജനാർദ്ദനഃ തേഷാം ശ്രമോ ഹ്യപാർത്ഥായ യദാത്മാനാദൃത സ്വയം. വർത്തനം ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് വിജയ്. എല്ലാ യാഗങ്ങളുടെയും ഫലം സ്വീകരിക്കുന്നത് പരമദിവ്യപുരുഷനായ ഭഗവാൻ ജനാർദ്ദനൻ. ഭഗവാന്റെ വേറൊരു പേരാണ് ജനാർദ്ദനൻ അല്ലെ. ഭഗവാൻ കൃഷ്ണനാകും. അദ്ദേഹം സംതൃപ്തനായില്ലെങ്കിൽ പുരോഗതിക്ക് വേണ്ടിയുള്ള ഒരുവന്റെ അധ്വാനം നിഷ്ഫലമാകും. അദ്ദേഹമാണ് പരമോന്നതനായ ആത്മാവ്. അതിനാൽ അദ്ദേഹത്തെ സംതൃപ്തനാക്കാത്ത ഒരുവൻ സ്വന്തം താല്പര്യങ്ങളെ തന്നെയാണ് ആവുക. നമ്മള് ഭഗവത്ഗീതയിലും പഠിക്കുകയുണ്ടായി അല്ലെ. ഭോക്താരാം യജ്ഞ തപസാം സർവ്വം. എല്ലാ യജ്ഞങ്ങളുടെയും യാഗങ്ങളുടെയും എല്ലാറ്റിന്റെയും ഭോക്താവ് പരമദിവ്യപുരുഷനായിരിക്കുന്ന ഭഗവാനാണ്. അദ്ദേഹത്തിനെ സംതൃപ്തനാക്കിയാൽ എല്ലാവരും സംതൃപ്തനാകും അല്ലെ. അപ്പൊ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഒരാളുടെ പുരോഗതിക്ക് വേണ്ടിയുള്ള അധ്വാനം നിഷ്ഫലമാകും.
അദ്ദേഹത്തെ സംതൃപ്തനാക്കാത്ത ഒരുവൻ സ്വന്തം താല്പര്യങ്ങളെ തന്നെയാണ് അവഗണിക്കുന്നത് അല്ലെ. അതുപോലെ തന്നെ നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ പഠിക്കേണ്ട നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടോ അതൊക്കെ ഭഗവാന് സമർപ്പിച്ചു പോകുക ചെയ്യാനായിട്ട് അല്ലെ. യത് കരോഷി യത് നാശി യജ് ഘോഷി തദാശ്രീയത് യത് തപസ്യത്തെ കൗന്ദയ്യ തത്പുരുഷമ അല്ലെ. എന്ത് യാഗങ്ങൾ ചെയ്യുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ശരികൾ അനുഷ്ഠിക്കുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ എല്ലാം എനിക്കായിട്ട് സമർപ്പിക്കാനായിട്ട് അല്ലെ. ഭഗവാൻ സംതൃപ്തനായി കഴിഞ്ഞാൽ എല്ലാവരും സംതൃപ്തരാകും അല്ലെ. ദേവന്മാരെ ഓരോരുത്തരെയും വേറെ വേറെ സംതൃപ്തനാക്കേണ്ട ആവശ്യമില്ല അല്ലെ. ശ്രീമദ് ഭാഗവതത്തിൽ നിന്നുള്ള ശ്ലോകത്തെ അടിസ്ഥാനമാക്കി ശ്രീ പ്രഭുപാദര് നമുക്ക് എപ്പോഴും പറഞ്ഞു തരും അല്ലെ. ഒരു ചെടിയുടെ വേരിൽ വെള്ളമൊഴിച്ചാൽ എല്ലാ ശാഖകളിലും ഉപശാഖകളിലും എല്ലായിടത്തും ലഭിക്കുന്നത് പോലെ ഭഗവാൻ സംതൃപ്തനാവുകയാണെങ്കിൽ എല്ലാവരും സംതൃപ്തരാകും. അപ്പൊ ഭഗവാനെ സംതൃപ്തരാക്കാനാണ് യഥാർത്ഥമായിട്ട് ചെയ്യേണ്ടത്. എല്ലാം അല്ലെ, യാഗങ്ങളും യജ്ഞങ്ങളും എല്ലാം ചെയ്യുന്നത് ഭഗവാന് വേണ്ടിയിട്ട് അല്ലെ. ഗോവർദ്ധന രീതിയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇന്ദ്രനെ സംതൃപ്തരാക്കാനായിട്ട് നന്ദ മഹാരാജാവ് ശ്രമിക്കുകയും അത് കൃഷ്ണൻ തന്നെ തടയുകയും അല്ലെ, ഗോവർദ്ധനത്തെ പൂജ ചെയ്യുകയൊക്കെ ചെയ്യും അല്ലെ. അങ്ങനെ ഇന്ദ്രന്റെ അഹങ്കാരത്തെയും ഭഗവാൻ ഇല്ലാതാക്കും. നമുക്ക് ഇതിന്റെ ഭാവാർത്ഥം നോക്കാം. ലോകകാര്യങ്ങളുടെ പരമോന്നത നേതാവായി ബ്രഹ്മാവ് നിയോഗിക്കപ്പെട്ടു. ബ്രഹ്മാവ് തന്റെ ഊഴമായപ്പോൾ മനുവിനെയും മറ്റുള്ളവരെയും ഭൗതിക പ്രപഞ്ച സൃഷ്ടിയുടെ ചുമതലക്കാരനായി നിയോഗിച്ചു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയാണ് ഈ പ്രകടനങ്ങളെല്ലാം തന്നെ. ഭഗവാനെ എങ്ങനെ സന്തുഷ്ടനാക്കാമെന്ന് ബ്രഹ്മാവിന് അറിയാം. അതുപോലെ ബ്രഹ്മാവിന്റെ പദ്ധതിക്കനുസരിച്ചുള്ള കർമ്മങ്ങളുടെ രീതിയിൽ നീങ്ങുന്ന വ്യക്തികൾക്കും ഭഗവാനെ എങ്ങനെ സന്തോഷിപ്പിക്കണമെന്ന് അറിയാം. ശ്രവണം, കീർത്തനം തുടങ്ങിയ 9 ഇന ഭക്തിത സേവന പ്രക്രിയയിൽ ഭഗവാൻ സംപ്രീതനാണ്. ഒരുവൻ തന്റെ സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ചാണ് നിർദ്ദിഷ്ട ഭക്തിത സേവനം അനുഷ്ഠിക്കുന്നത്. ഈ പ്രക്രിയയെ നിന്ദിക്കുന്ന ഒരുവൻ സ്വന്തം താല്പര്യങ്ങളെയാണ് നിന്ദിക്കുന്നത്. എല്ലാവരും അവരവരുടെ ഇന്ദ്രിയങ്ങളെ ആഹ്ലാദിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ഇന്ദ്രിയങ്ങൾക്ക് മുകളിൽ മനസ്സുണ്ട്, മനസ്സിന് മുകളിൽ ബുദ്ധിയുണ്ട്, ബുദ്ധിക്കും മീതെ വ്യക്തിഗത ആത്മാവും അതിനുപരി പരമാത്മാവും. പരമാത്മാവിന് മുകളിലാണ് പരമദിവ്യോത്തമ പുരുഷനായ വിഷ്ണു തത്വം. ആദിമ ഭഗവാനും എല്ലാ കാരണങ്ങളുടെയും കാരണവും ശ്രീകൃഷ്ണനാണ്. ജനാർദ്ദനൻ എന്ന് വിളിക്കപ്പെടുന്ന ഭഗവാൻ കൃഷ്ണന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി അനുഷ്ഠിക്കുന്ന സേവനമാണ് പരിപൂർണമായ സേവനത്തിന്റെ പരിപൂർണമായ പ്രക്രിയ. ഇവിടെ ഭഗവാന് ജനാർദ്ദനൻ എല്ലാ ജനങ്ങളുടെയും സംരക്ഷകൻ, അഭ്യുതകാംക്ഷി. ബ്രഹ്മാവിന് തന്നെ ചെറിയൊരു അഹങ്കാരം ഉണ്ടായപ്പോഴൊരു ലീലയുണ്ട് നമ്മുടെ നാട്ടില്. എന്താ പറയാ, നമ്മുടെ ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ ജനാർദ്ദന സ്വാമി ക്ഷേത്രം, വർക്കല ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രം. അവിടെ ബ്രഹ്മാവ് ഒരു യാഗം നടത്തുകയും അങ്ങനെ ബ്രഹ്മാവിന് ഞാൻ തന്നെ എല്ലാം ചെയ്തു, എന്റെ കഴിവുകൊണ്ട് എന്നൊരു അഹങ്കാരം ഉണ്ടാവുകയും അങ്ങനെ ഭഗവാൻ അത് തീർത്തു കൊടുക്കുവാനായിട്ട് ഒരു ചെറിയ ബാലകന്റെ രൂപത്തിൽ, ഒരു കുട്ടിയുടെ രൂപത്തിൽ അവിടെ വരികയും അവിടെ വെച്ചിട്ട് യാഗങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും പ്രസാദം നൽകുന്ന അവസരത്തിൽ അവിടെ പോയിരിക്കുകയും കുട്ടി പ്രസാദം വേണമെന്ന് പറയുകയും ബ്രഹ്മാവ് പറഞ്ഞു, അതിനെന്താണ്, ഇത്രയും വലിയ യാഗം ഞാൻ നടത്തി, ഇനി ഒരു കുട്ടിക്ക് പ്രസാദം കൊടുക്കാനാണോ പ്രയാസം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കാനായിട്ട് അവിടെ കയ്യിലെ തീർത്ഥജലം, ആചമനത്തിന്റെ വെള്ളം, തീർത്ഥജലം നൽകി. അതിനുശേഷം അവിടെ പ്രസാദം വിളമ്പുകയും അപ്പൊ കയ്യില് ആ ജലം പിടിച്ചിട്ട് മന്ത്രങ്ങൾ ചൊല്ലുന്ന അവസരത്തിൽ തന്നെ ആ ഇലയിൽ വിളമ്പിയിട്ടുണ്ടായിരുന്ന എല്ലാ പ്രസാദവും തീർന്നു. വീണ്ടും കൊണ്ടുവന്നു, വീണ്ടും അങ്ങനെ എല്ലാം തീർന്നു, വീണ്ടും ഉണ്ടാക്കി, അതും തീർന്നു. അവസാനം ബ്രഹ്മാവിന് മനസ്സിലായി ഇത് സാധാരണ ഒരു കുട്ടിയല്ല എന്ന്. അപ്പൊ അങ്ങനെ അവിടെ സറണ്ടർ ആവുകയും ആരാണ് എന്ന് ചോദിക്കും. അങ്ങനെ ഭഗവാൻ അദ്ദേഹത്തിന് ദർശനം നൽകുകയും അദ്ദേഹത്തിന്റെ അഹങ്കാരം ശമിപ്പിക്കും. അതാണ് ആ ഒരു വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിന്റെ ആ ലീലയെ കുറിച്ച് അങ്ങനെ ഉയർന്ന വൈഷ്ണവൻ പറഞ്ഞു കേട്ടു. അപ്പൊ അവിടെ ബ്രഹ്മാവിന് അങ്ങനെ എല്ലാ യാഗങ്ങളൊക്കെ ചെയ്തപ്പോ അങ്ങനെ ഒരു
അഹങ്കാരം അല്ലെ. ഭക്തന്മാർക്ക് അഹങ്കാരം ഉണ്ടാവും, ഒരിക്കലും ഭഗവാൻ ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ബലി മഹാരാജാവിന് ചെറിയ അഹങ്കാരം ഉള്ളപ്പോഴും ഭഗവാൻ ഇതുപോലെ തന്നെ വാമനമൂർത്തിയായിട്ട് വന്നു. അപ്പൊ അവിടെ ഈ വർക്കല ജനാർദ്ദന സ്വാമി ആ ഒരു ലീലയിൽ ഭഗവാൻ ബ്രഹ്മാവിനോട് പറയുന്നുണ്ട്, നീയല്ല ജനാർദ്ദനൻ, ഞാനാണ് യഥാർത്ഥത്തിൽ ജനാർദ്ദനൻ എന്ന് പറഞ്ഞു. ഭഗവാൻ അങ്ങനെ ബ്രഹ്മാവിന്റെ അഹങ്കാരത്തെ നശിപ്പിക്കുന്നു. വർക്കല എന്ന പേര് പറയുന്നത് തന്നെ വൽക്കലം തന്റെ ഉത്തരീയം വീണുള്ള ഒരു യാഗം നടത്താനായിട്ട് നല്ല സ്ഥലം അന്വേഷിക്കും. അങ്ങനെ ആ ഉത്തരീയം വീണിട്ടുള്ള സ്ഥലം തിരഞ്ഞെടുക്കുകയും ചെയ്തു എന്ന് പറയും. അപ്പൊ ഉത്തരീയം എന്നുള്ള അർത്ഥത്തിലാണ് വൽക്കല എന്നുള്ളതാണ് പിന്നീട് വർക്കല ആയത് എന്ന് പറയുന്നത്. അപ്പൊ ഇത് പറഞ്ഞു വന്നത് ഇവിടെ ഭഗവാനാണ് യഥാർത്ഥത്തിൽ എല്ലാറ്റിന്റെയും പരമ ആസ്വാദകൻ അല്ലെ. ആ ഭഗവാന്റെ ശക്തി അതൊന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് എന്തെങ്കിലും സേവനങ്ങൾ ചെയ്യാനായിട്ടും സാധിക്കും. ഭഗവാന്റെ ഋഷികേശനായിട്ടുള്ള ഭഗവാന്റെ സേവനങ്ങളിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഉൾപ്പെടുത്തുവാനായിട്ട് ശ്രീല പ്രഭുപാദരുടെ ഭക്തി സേവനം ചെയ്യാൻ. 14-ാമത്തെ ശ്ലോകം നമുക്ക് ഓം നമോ ഭഗവതേ വാസുദേവായ മനോരുവാച ആദേശഹം ഭഗവതോ വർത്തേയാമി വസൂദനാ സ്ഥാനം ദിഹാനുജാനീഹി പ്രജാനാം മമ ജാ പ്രഭോ. ശ്രീ മനു പറഞ്ഞു, ഓ പാപങ്ങളുടെ ഹന്താവേ, സർവശക്തനായ ഭഗവാനെ, ഞാൻ അങ്ങയുടെ ആജ്ഞ അനുസരിക്കാം. ഇപ്പോൾ ദയവായി എന്റെയും എനിക്ക് ജനിച്ച ജീവസത്തകളുടെയും സ്ഥാനം അറിയിച്ചാൽ. പതിനഞ്ചാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ യദോഗ സർവസത്വാനാം മഹീമഗ്നാ മഹാബസി അസ്യാ ഉദ്ധരണേ യത്നോ ദേവദേവ്യാ വിധീയതാം. ഓക്കെ, ഇതിൽ പറയുന്നത് ദയവായി മഹാജലത്തിൽ മുങ്ങിപ്പോയ ഭൂമിയെ ഉദ്ധരിക്കുവാൻ പരിശ്രമിക്കുക. എന്തുകൊണ്ടെന്നാൽ എല്ലാ ജീവികൾക്കും വസിക്കുവാനുള്ള സ്ഥലം അതാണ്. അങ്ങയുടെ യത്നത്താലും ഭഗവാന്റെ കാരുണ്യത്താലും അത് നിർവഹിക്കുവാൻ സാധിക്കും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ചെയ്യും. മഹാജലം എന്ന് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് ലോകത്തിന്റെ പകുതിയെയും ഗ്രസിച്ചിട്ടുള്ള ഗർഭോദക സമുദ്രത്തെ കുറിച്ചാണ്. ഇവിടെ എന്താണ് പറയുന്നത്? ദയവായി മഹാജലത്തിൽ മുങ്ങിപ്പോയ ഭൂമിയെ ഉദ്ധരിക്കുവാൻ പരിശ്രമിക്കുക എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാ ജീവികൾക്കും വസിക്കാനുള്ള സ്ഥലം അതാണ്. അതുകൊണ്ട് തന്നെ അങ്ങയുടെ യത്നത്താലും ഭഗവാന്റെ കാരുണ്യത്താലും അത് നിർവഹിക്കുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ പ്രഭാതർ പറയുന്നു, മഹാജലം എന്ന് പറഞ്ഞത് ഗർഭോദക സമുദ്രത്തെ കുറിച്ചാണ്. 16-ാമത്തെ ശ്ലോകം നോക്കാം. മൈത്രേയ ഉവാച. ഇവിടെ വിതുരരും മൈത്രേയരും തമ്മിലുള്ള സംഭാഷണമാണ് നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്നത് അല്ലെ. ശ്രീ മൈത്രേയൻ വാച പരമേഷ്ടി ത്വാം മധ്യേ തഥാ സന്നാമവേശ്യകാം കഥാമേനം സമുന്യേഷ്യ ഇതി ദദ്ദോദിയാ ചിരം. മൈത്രേയൻ പറഞ്ഞു, ജലത്തിലാണ്ട് കിടക്കുന്ന ഭൂമിയെ ദർശിച്ച ബ്രഹ്മാവ് അതിനെ എങ്ങനെ ഉയർത്താൻ കഴിയുമെന്ന് ദീർഘനേരം ആലോചിച്ചു. ജീവഗോസ്വാമിയുടെ അഭിപ്രായ പ്രകാരം ഇവിടെ വിവരിക്കുന്ന വിഷയങ്ങൾ വിവിധ യുഗങ്ങളിലേതാണ്. ശ്വേതവരാഹ യുഗത്തിലെ വിഷയങ്ങളാണ് ഇപ്പോൾ ചക്ഷുഷ യുഗത്തിലെ വിഷയങ്ങൾ സംബന്ധിച്ചും ഈ അധ്യായത്തിൽ ചർച്ച ചെയ്യും. ഇവിടെ പറയുന്നത് ശ്വേതവരാഹ യുഗത്തിലെ വിഷയങ്ങളാണ് ഇപ്പോൾ പറയുന്നത് എന്ന് പറയും. നേരത്തെ പഠിച്ചു, ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ ഭാഗികമായിട്ടുള്ള പ്രളയം ഉണ്ടാവുന്നത്. അപ്പൊ അതില് ഉപരിലോകങ്ങളിലുള്ള കുറച്ച് ഭാഗങ്ങളൊഴികെ ബാക്കിയെല്ലാം
പ്രളയത്തിൽ മുങ്ങുന്നില്ല. അപ്പൊ ഇവിടെ പറയുന്നത് ഭൂമിയും ഗർഭോദക സമുദ്രത്തിലാണുള്ളത് എന്നാണ്. 17ാമത്തെ ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ സൃജതോ മേ ക്ഷിതിർവാർഭി പ്ലാവ്യമാനാരസാം ഗദാ അദാത്രാക്കിമനുഷ്ഠേയമസ്മാഭിസർഗയോജിതൈ യസ്യാഹം ഹൃദയാദാസം സൈശോ വിദദാതു മേ. ബ്രഹ്മാവ് ചിന്തിച്ചു, ഞാൻ സൃഷ്ടി പ്രക്രിയയിൽ മുഴുകിയിരിക്കുമ്പോൾ ഉണ്ടായ മഹാപ്രളയത്തിൽ ഭൂമി സമുദ്രാന്തർഭാഗത്തേക്ക് താഴ്ന്നുപോയി. സൃഷ്ടിയുടെ കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കുന്ന നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമ്മളെ നയിക്കാൻ സർവശക്തനായ ഭഗവാനെ അനുവദിക്കുന്നതാണ് ഉചിതം. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദ്. ഭഗവാന്റെ വിശ്വസ്ത സേവകരായ ഭക്തന്മാർ ചില സമയങ്ങളിൽ തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിന് ആശയക്കുഴപ്പത്തിലാകാം. എങ്കിലും അവർ നിരുത്സാഹപ്പെടാറില്ല. അവർക്ക് ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം. ഭക്തന്റെ കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള പാത ഭഗവാൻ അവർക്ക് സുഗമമാക്കി കൊടുക്കും. ഇവിടെ ബ്രഹ്മാവ് പറയുന്നത് ഭഗവാന്റെ സഹായം കൊണ്ട് സാധിക്കുമെന്നാണ് പറയുന്നത് അല്ലെ. ഭൂമി സമുദ്രാന്തർഭാഗത്തേക്ക് ഗർഭോദക സമുദ്രത്തിലേക്ക് താഴ്ന്നു പോയി. അത് ശരിയായ രീതിയിലാക്കാൻ ഭഗവാന് മാത്രമേ സാധിക്കൂ. ഭഗവാനെ നമ്മളെ നയിക്കാൻ സർവശക്തനായ ഭഗവാനെ നയിക്കുന്നതാണ് ഉചിതമെന്ന് പറയുന്നു. ഇവിടെ പറയുന്ന ഭഗവാന്റെ ഭക്തന്മാരെ പലപ്പോഴും ആശയക്കുഴപ്പത്തിലാകും. എന്നാൽ അവരിൽ ഭഗവാനിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു, ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്നു അല്ലെ. അവർക്ക് ശരിയായ രീതിയിൽ പ്രവർത്തിക്കാനുള്ള ബുദ്ധിയോഗം ഭഗവാൻ തന്നെ നൽകിയിട്ടുണ്ട്. നമ്മള് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ കണ്ടു അർജുനൻ വിഷാദവാനായിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് അർജുനൻ പ്രവർത്തിക്കുകയും അത് പ്രകാരം വിജയിക്കുകയും ചെയ്തത്. അങ്ങനെ ധാരാളം ഭക്തന്മാരെ നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ ഭഗവത് പ്രതിനിധികളുടെ നിർദ്ദേശം അനുസരിച്ച് ഭഗവാന്റെ പ്രതിനിധികളുടെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുകയും അതിൽ പൂർണ്ണമായിട്ടും വിജയിക്കുകയും ചെയ്യും. അപ്പൊ ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ എടുക്കാം. ഒരു വരാഹമൂർത്തിയുടെ അവതാരത്തെ കുറിച്ചൊക്കെ പറയുന്നതാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് എടുക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കുറച്ച് ലേറ്റായി, കുഴപ്പമില്ലെങ്കിൽ നമുക്ക് ശ്ലോകം മൃതമാലയിലെ ഒരു ശ്ലോകം കൂടി വേഗത്തിൽ നോക്കി പോവാം. അതിന് ലേറ്റ് ആകുന്നുണ്ടെങ്കിൽ എക്സിറ്റ് ആയിക്കോളൂ, പിന്നീട് റെക്കോർഡിങ് കണ്ടാൽ മതി. 47ാമത്തെ ശ്ലോകം നമുക്ക് വേഗത്തിൽ എടുത്തിട്ട് പോവാം. ഓക്കെ മതി. താങ്ക് യു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാമ പ്രോജ്യ നാരായണാഖ്യം കേന പ്രാവർവാഞ്ചിതം പാപിനോപി
ആനാപൂർവം വാക് പ്രവൃത്താന തസ്മിൻ തേന പ്രാപ്തം ഗർഭവാസാദി ദുഃഖം ശ്രീമന്നാമ പ്രോച്യ നാരായണാഖ്യം കേന പ്രാപുർവാഞ്ചിതം പാപിനോപി ആനാപൂർവം വാക് പ്രവൃത്താന തസ്മിൻ തേന പ്രാപ്തം ഗർഭാവസാദി ദുഃഖം. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാമ പ്രോച്യ നാരായണാഖ്യം കേന പ്രാപുർവാഞ്ചിതം പാപിനോപി ആനാപൂർവം വാക് പ്രവൃത്താന തസ്മിൻ തേന പ്രാപ്തം ഗർഭാവസാദി ദുഃഖം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. നാരായണൻ എന്ന ദിവ്യനാമം ഉറക്കെ ഉച്ചരിച്ച ഏതൊരു വ്യക്തിക്കാണ് പാപിയായാൽ പോലും ആഗ്രഹങ്ങൾ നിറവേറ്റാൻ കഴിയാതെ പോയിട്ടുള്ളത്. കഷ്ടം. എന്നാൽ നാം നമ്മുടെ സംഭാഷണ ശേഷി ആ വഴിക്ക് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് ഗർഭത്തിൽ കിടക്കുക തുടങ്ങിയ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായി വരുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ്. ഈ ശ്ലോകം ശ്രീമദ് ഭാഗവത്തിലെ അജാമിളന്റെ കഥയെ ഓർമ്മിക്കുന്നു. അജാമിളൻ പാപിയായിരുന്നു. എന്നാൽ മരണവേളയിൽ നാരായണ നാമം ഉച്ചരിച്ചതിനാൽ അദ്ദേഹത്തിന് അന്ത്യാഭിലാഷം നിറവേറ്റാൻ കഴിഞ്ഞു. ശ്രീമദ് ഭാഗവത്തിൽ 6:2-13 എന്തുകൊണ്ട് അജാമിളൻ ശിക്ഷയ്ക്ക് അർഹനല്ലാതെന്ന് വിഷ്ണുദൂതൻ യമദൂതന്മാരോട് വിവരിക്കുന്നു. മരണസമയത്ത് ഈ അജാമിളൻ നിസ്സഹനായി വളരെ ഉച്ചത്തിൽ നാരായണ നാമം ജപിച്ചു. ആ ജപം കൊണ്ട് മാത്രം എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും അയാൾ മുക്തനായി കഴിഞ്ഞു. അതുകൊണ്ട് ഹേ യമദൂതന്മാരെ, അയാളെ നരകശിക്ഷയ്ക്കായി നിങ്ങളുടെ യജമാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കരുത്. അജാമിളൻ നേരിട്ട് ഭഗവാനെ വിളിച്ചതല്ല. വാസ്തവത്തിൽ നാരായണൻ തന്റെ മകനെ വിളിച്ചതാണ്. എങ്കിലും നാരായണ എന്ന നാമം ഉച്ചരിച്ചതിനാൽ നരകത്തിൽ നിന്നും രക്ഷ പ്രാപിച്ചു. പിന്നീട് അദ്ദേഹം പരിപൂർണത നേടുകയും ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. ആകസ്മികമായ നാമജപം പോലും ഭഗവത് സേവനത്തിലുള്ള അദ്ദേഹത്തിന്റെ മൗലികമായ അഭിലാഷത്തെ ഉണർത്തി. അതിന്റെ പാപജീവിതം നയിച്ച അജാമിളൻ നാരായണ എന്ന് വിളിച്ചിടാൻ സാധിച്ചു എങ്കിൽ അനുഗ്രഹീതമായ നാരായണ നാമം ഉച്ചരിക്കുന്ന ആർക്കും തന്നെ അന്ത്യാഭിലാഷം നിറവേറ്റാൻ കഴിയാതെ വരില്ല. ഭഗവത് നാമങ്ങൾ ജപിക്കാൻ മറന്നവർക്ക് വേണ്ടിയാണ് കുലശേഖര രാജാവ് ഇവിടെ പറയുന്നത്. നാമജപത്തിലൂടെ പരിപൂർണത നേടാനുള്ള അവസരം നഷ്ടപ്പെടുത്തുന്ന നമുക്ക് എല്ലാവർക്കും ഈ ശ്ലോകം യോജിക്കുന്നതാണ്. പരമപുരുഷനെ വിളിക്കാതിരിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവിധ ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വരുന്നു. കുലശേഖര രാജാവ് ഗർഭത്തിൽ വസിക്കുന്നതിന്റെ പീഡനങ്ങളെ കുറിച്ചിട്ട് സൂചിപ്പിക്കുന്നു. ഭഗവാൻ കപിലൻ മാതാ ദേവഹൂതിക്ക് നൽകിയ ഉപദേശങ്ങളിൽ ഇതിന്റെ ചിത്രീകരണം നൽകുന്നുണ്ട്. ശരീരമാസകലം ഉദരത്തിലെ ശുദ്ധാർത്ഥരായ പുഴുക്കളുടെ കടിയേറ്റ് കുട്ടി ഭയാനകമായ വേദന അനുഭവിക്കുന്നു. ഈ അവസ്ഥയിൽ അവന്റെ പിഞ്ചു ശരീരം ഇടവിട്ട് അബോധാവസ്ഥയിലാകുന്നു. എരിവ്, പുളി, കയ്പ് തുടങ്ങിയ അമ്മയുടെ ഭക്ഷണം മൂലം കുട്ടി അസഹ്യമായ വേദന അനുഭവിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ 3:31, 7-8 ശ്ലോകങ്ങളിൽ പറയും. ജനങ്ങൾ ഈ യാഥാർത്ഥ്യം നിരസിക്കുന്നതാണ് ഭഗവത് നാമങ്ങളെ അഭയം പ്രാപിക്കാതിരിക്കാനുള്ള ഒരു കാരണം. ഇവയെ ഓർമ്മിപ്പിച്ചാലും അത് സാരമില്ല, ഇപ്പോൾ വേദനയില്ലല്ലോ എന്ന് അവകാശപ്പെടുന്നു. പ്രകൃതിയുടെയും ശാസ്ത്രങ്ങളുടെയും നിബന്ധനകളെ ശ്രദ്ധിക്കാതെ ജീവിക്കുന്നവർക്ക് അവർ മറന്നു എന്ന് അവകാശപ്പെടുന്ന പീഡകൾ വീണ്ടും അനുഭവിക്കേണ്ടി വരുന്നു. വൈഷ്ണവ കാവ്യങ്ങൾ വേദസത്യങ്ങൾ നിറഞ്ഞവയാണ്. അവ പരമോന്നത നന്മ നൽകുന്നുവെന്ന് മാത്രമല്ല ഹൃദയകർണങ്ങൾക്ക് ആനന്ദവും പകരുന്നവയാണ്. ഈ ഒരൊറ്റ ശ്ലോകം കൊണ്ട് തന്നെ നമുക്ക് നിർഭാഗ്യകരമായ വിഷമസന്ധികളെ കുറിച്ചുള്ള തീക്ഷ്ണമായ വിവരണത്തോടൊപ്പം മോശപ്രാപ്തിക്കുള്ള പ്രതീക്ഷയും നൽകുന്നു. ഈ ഒരു ശ്ലോകത്തിന്റെ എങ്കിലും സന്ദേശം മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ കഴിഞ്ഞാൽ അതിരറ്റ ദുഃഖങ്ങളിൽ നിന്ന് നമുക്ക്
നമ്മെ രക്ഷിക്കാൻ കഴിയും. ശീല പ്രഭുപാദിക്ക് ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത് ഭഗവാന്റെ നാമം ജപിക്കുവാനായിട്ട് കുലശേഖര ആൾക്കാർ പറയുന്നു അല്ലെ. ഭഗവാന്റെ നാമം ജപിച്ചിട്ടുള്ളത് വെറുതെ ജപിച്ചിട്ടുള്ള ആളായിട്ട് പോലും അല്ലെ, ഭഗവാനെ അല്ല വിളിച്ചത്, തന്റെ മകനെ വിളിച്ചിട്ട് പോലും ഭഗവാൻ കാരുണ്യം കാണിക്കുകയുണ്ടായി അജാമിലിനോ. അതിനെ കുറിച്ചിട്ട് പറയുന്നു. നാരായണ എന്ന് വിളിച്ചപ്പോൾ തന്നെ ഭഗവാൻ വിഷ്ണു ദൂതന്മാരെ അയക്കി യമകിങ്കരന്മാരിൽ നിന്നും അജാമിലിനെ രക്ഷപ്പെടുത്തുകയും ചെയ്തു അല്ലെ. പിന്നീട് അദ്ദേഹം ഹരിദ്വാറിൽ പോവുകയും കൂടുതൽ ഭക്തിത സേവനങ്ങൾ ചെയ്യുകയും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയും ഒക്കെ ചെയ്തു. ഇവിടെ പറയുന്നത് ഭഗവാന്റെ നാമം ജപിച്ചവർക്ക് ഒരിക്കലും അങ്ങനെ അറിഞ്ഞുകൊണ്ട് അല്ലാതെ തന്നെ വിളിച്ചപ്പോൾ ഭഗവാൻ ഇത്ര കാരുണ്യം കാണിക്കുന്നത്. അറിഞ്ഞുകൊണ്ട് വിളിച്ചവർക്ക് ആത്മാർത്ഥമായിട്ട് നാമജപം ചെയ്യുന്നവരെ പൂർണ്ണമായിട്ടും ഭഗവാൻ സംരക്ഷിക്കുന്നത്. വീണ്ടും അവർ ഈ ഒരു അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് എത്തുന്നില്ല, വീണ്ടും ഇവിടെ ജന്മമരണ ചക്രങ്ങളിൽ പെടുന്നില്ല എന്ന് പറയുന്നു. അല്ലാത്തവര് അങ്ങനെ അങ്ങനെ ഇത്രയും നല്ല മനുഷ്യ ജന്മം ലഭിച്ചിട്ടും അത് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താത്തവർ വീണ്ടും വീണ്ടും ഇവിടെ ജന്മമരണ ചക്രത്തിൽ പെടുന്നു. ചില പ്രഭുപാദിന്റെ കുലശേഖര ആൾവാർക്കിന്റെ മുകുന്ദമാല സ്തോത്രത്തിൽ ജയ്. ഹരേ കൃഷ്ണ. ഇന്നടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈവർത്താം. വാൻശകൽപതരൂപശ കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. ആനന്ദഗുരു വൈഷ്ണവ